മഴയത്ത് സന്തോഷം കൊണ്ട് ഡാൻസ് കളിക്കുന്ന ഒരു ആനയുടെ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. കാണാം ജനയുഗം ഷോർട്ട് ന്യൂസിൽ. മഴയെ ആഘോഷമാക്കുന്നവർ ഏറെയാണ്. കാത്തിരുന്നു കിട്ടുന്ന മഴ കുളിരേകുന്നത് ഭൂമിക്ക് മാത്രമല്ല, ചൂടിൻ്റെ വരൾച്ചയുടെ വിങ്ങലിൽ നിൽക്കുന്ന ജീവജാലങ്ങൾക്ക് കൂടിയാണ്. മഴയിൽ കളിക്കാനെത്തുന്ന കുരുന്നുകളെയും യുവാക്കളെയും പോലെ ആഘോഷമാക്കുന്ന മറ്റ് ജീവജാലങ്ങളുമുണ്ട്. പറഞ്ഞു വരുന്നത് മഴയിൽ കരയുന്ന തവളകളെക്കുറിച്ചല്ല, മഴ ആഘോഷമാക്കിയ ആനയാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ താരം. കരയിൽ ജീവിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ ജീവികളാണ് ആനകൾ. ഒരു ആന പൂർണ്ണ വളർച്ചയെത്താൻ 16 വർഷങ്ങളെടുക്കുമെന്നാണ് കണക്ക്. ജനിച്ച് ഒരു വർഷത്തിന് ശേഷം മാത്രമേ ആനക്കുട്ടികൾക്ക് തുമ്പിക്കൈ നിയന്ത്രിക്കാൻ സാധിക്കൂ. മഴയും ചെളിയുമെല്ലാം ആസ്വദിക്കുന്നവരാണ് ആനകൾ. ഇങ്ങനെ മഴയത്ത് സന്തോഷം കൊണ്ട് ഡാൻസ് കളിക്കുന്ന ഒരു ആനയുടെ വീഡിയോയാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. സേവ് എലിഫന്റ് ഫൗണ്ടേഷൻ പങ്കുവെച്ച ഒരു വീഡിയോയാണ് ചർച്ചയ്ക്ക് ആധാരം. കനത്ത മഴ പെയ്യുമ്പോൾ സന്തോഷം കൊണ്ട് നൃത്തം ചെയ്യുന്ന ഒരു ആനയെ വീഡിയോയിൽ കാണാം. മഴ പെയ്യുമ്പോൾ കുളത്തിലിറങ്ങി നിന്ന് സന്തോഷത്തോടെ മഴ ആഘോഷിക്കുകയാണ് ആന. വീഡിയോ ഇതിനകം തന്നെ വൈറലായി കഴിഞ്ഞു. 10 ലക്ഷത്തിലധികം ആളുകളാണ് ഇതിനോടകം വീഡിയോ കണ്ടത്. അടുത്ത ദിവസം കാണാം മറ്റൊരു വിഷയവുമായി. ഇതേ സമയം ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.